ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബസ്മ വ്ളോഗ്സ്. ഇന്ന് നമ്മൾ എന്തായാലും ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. കാര്യം ഇത് അങ്കമാലിക്കാർ കണ്ടിട്ട് ആർക്കും എന്നോട് ദേഷ്യം ഉണ്ടാക്കരുത്. കാര്യം പച്ചക്ക വെച്ച് ബീഫ് കറി അങ്ങനെ പൊതുവേ നമ്മുടെ ഇവിടെ ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് എന്തായാലും പച്ചക്ക വെച്ചൊരു ബീഫ് കറി ഉണ്ടാക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ബീഫ് ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളക് പൊടിയും പിന്നെ അതിൻ്റെ കൂടെ ശകലം മുളക് പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊരു 5 വിസിലടിക്കാം. അതായത് ബീഫ് ഒന്ന് കുക്കായി വരാൻ വേണ്ടി 5 വിസിലടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് തന്നെ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ചെയ്യുന്ന പച്ചക്ക അത്യാവശ്യം ബീഫ് പോലെ തന്നെ വലുപ്പത്തിൽ അരിഞ്ഞെടുത്ത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ വെള്ളം സെപ്പറേറ്റ് വേറെ മസാല ചേർക്കേണ്ട കാര്യമില്ല. ബീഫിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബീഫ് കറിയുടെ ആവശ്യമായിട്ടുള്ള മസാലയും ഐറ്റങ്ങളൊക്കെ. അപ്പോൾ ഉള്ളിയും കുറച്ച് സവോള, പച്ചമുളക്, പിന്നെ മസാലപ്പൊടി, പിന്നെ തേങ്ങാക്കൊത്ത് പൊതുവെ ബീഫ് ചെയ്യുമ്പോൾ നമ്മൾ ഇടാറുണ്ട്. അതുകൊണ്ട് തേങ്ങാക്കൊത്ത് ഇടുന്ന. അതിനുശേഷം പാൻ നന്നായിട്ട് ചൂടായതിനു ശേഷം എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് ചെറുതായിട്ട് കറിവേപ്പില മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്യാം. സവോള ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകിൻ്റെ ആവശ്യമുള്ളൂ. 2 പച്ചമുളക് നെടുക കീറി അതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവോള വഴണ്ട് വരാൻ അല്പം സമയമെടുക്കും. എന്തായാലും അതുവരെ നമ്മളെന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. കാര്യം ധൃതിക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഒരുപാട് നമ്മൾ തീ കൂട്ടിയിട്ട് ഇതാക്കിയിട്ടും കാര്യമില്ല. പയ്യ ഇത് ചൂടിന് തന്നെ കടന്ന് നന്നായിട്ട് വഴണ്ട് വരുന്നതാണ് നല്ലത്. സവോള ഒരു ഇച്ചിരി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇപ്പം ഇറച്ചിക്കറിയാണ് എന്ത് കറിയാണേലും ചെറിയ ഉള്ളി ഇടുന്നത് നല്ലതാണ്. എല്ലാവർക്കും അറിയാം, നല്ല ടേസ്റ്റ് ആയിരിക്കും ചെറിയ ഉള്ളിയും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പം. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ടതിന് ശേഷം അത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത്ര അധികം ഇതുള്ളത് കൊണ്ട് തന്നെ ഇതൊന്ന് മൂത്ത് വരാനൊരല്പം സമയമെടുക്കും. അപ്പോൾ എന്തായാലും ഇത് മൂത്ത് വരുന്ന ടൈമിന് ലൈക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലൈക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിലോ എന്തെങ്കിലുമൊക്കെ പുതിയ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിലോ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും താഴെ കൊടുക്കണം. കാര്യം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എന്താണെങ്കിലും ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ അഥവാ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എന്തായാലും എല്ലാം ചെയ്തോ. കാര്യം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഇത് കൂടുന്നതനുസരിച്ച് എനിക്ക് ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യം കൂടും. അപ്പം ഉള്ളി ചെറുതായിട്ട് പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പ് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം പിടിക്കും. അങ്ങനെ ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു ശകലം നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടിയെല്ലാം ചേർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വഴണ്ട് വരാൻ വേണ്ടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ പിന്നെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരാവശ്യത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്. കാര്യം പാൻ നല്ല ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉള്ളി അടിയിൽ പിടിക്കാനും ചാൻസ് ഉണ്ട്. കാര്യം കുറച്ച് നേരമായിട്ട് നമ്മളിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇതാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുവിധം മസാലയൊക്കെ സെറ്റായി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ആ ഉള്ളിയിലേക്ക് എല്ലാം പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാം ഒരുവിധം നല്ലപോലെ ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഒരുവിധം നല്ലപോലെ തന്നെ അതിലേക്ക് മിക്സായി ചേരുന്നുണ്ട്. അപ്പം മിക്സായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ മാക്സിമം ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മസ്റ്റായിട്ടും തീർച്ചയായിട്ടും ചെയ്യണം. കാര്യം ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പം എനിക്ക് വീഡിയോ ഇടാനുള്ള
ഇതും ഇൻട്രസ്റ്റും കൂടുന്നതായിരിക്കും. കാര്യം നിങ്ങൾ കാണിക്കാൻ വേണ്ടിയെങ്കിലും ഞാൻ എന്തായാലും വീഡിയോ ചെയ്യണ്ടേ, അതുകൊണ്ടെങ്കിലും ഞാൻ വീഡിയോ ചെയ്യും. ഇപ്പം ഇത്രയും പേരുള്ളെങ്കിലും ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. കാര്യം ഓരോ സബ്സ്ക്രൈബേഴ്സും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും വീഡിയോ ചെയ്യും. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തു വച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് നമ്മുടെ മസാല സെറ്റായ ഉടനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. കാര്യം ഓരോ ബീഫും ഒരു ഉള്ളിയുടെ കയ്യിൽ പോലും പെടാണ്ട് പോകരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ മസാലയിലേക്ക് നല്ല രീതിയിൽ പിടിക്കുന്ന രീതിയിൽ ബീഫ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ചെയ്തില്ലെങ്കിലും ഓൾറെഡി ബീഫ് നന്നായിട്ട് സെറ്റാവും. അപ്പോൾ വേറെ വെള്ളവും കാര്യമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ നേരത്തെ ബീഫ് സെറ്റ് ചെയ്തെടുത്ത വെള്ളം തന്നെ അതിലേക്ക് ആഡ് ചെയ്താൽ മതി. വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ അതിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലപോലെ ബീഫും നമ്മുടെ ഉള്ളി മസാല സെറ്റ് ചെയ്തതായിട്ട് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പച്ചക്കായിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഒരിതുണ്ട്. കാര്യം നമുക്ക് വേണമെങ്കിൽ ഒറ്റ കുക്കിങ്ങിൽ, അതായത് ഒറ്റ കുക്കറിലിട്ട് ഒറ്റ വിസിലടിക്കുന്നവരെ വേവിച്ച് വേണമെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അവസാനം കറി വെച്ച് നമ്മുടെ വെള്ളമൊക്കെ ചേർക്കുന്ന ഒരു പരുവമുണ്ട്. അതായത് നല്ലപോലെ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ മസാലപ്പൊടി ഐറ്റം എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയൊക്കെ കഴിഞ്ഞ് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന ആ പരുവത്തിൽ നമുക്ക് വേണമെങ്കിൽ അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന പച്ചക്ക വേണമെങ്കിൽ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേവിക്കാണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്താലും നമ്മൾ വെള്ളം ഒഴിച്ച് ആ മൂടി വെച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നല്ല സെറ്റായി എല്ലാ മസാലയും അതിലേക്ക് പിടിക്കുന്ന രീതിയിലാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചില പച്ചക്ക ആദ്യം നമ്മൾ കുക്ക് ചെയ്യാണ്ട് എടുക്കുവാണെങ്കിൽ വേവ് കറക്റ്റായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ചില പച്ചക്ക നല്ല അല്ലെങ്കിൽ ചിലപ്പം വേവ് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായല്ലോ എന്ന് കരുതിയാണ് ഈ വീഡിയോയിൽ ഞാൻ ആദ്യം തന്നെ പച്ചക്ക വേവിച്ചതിന് ശേഷമാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അവസാനമാണെങ്കിലും നല്ല പച്ചക്ക ആണെങ്കിൽ അവസാനമാണെങ്കിലും ഇട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം എന്തായാലും നമ്മുടെ ഐറ്റം ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയിൽ തന്നെ നല്ലപോലെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആവി ഇറക്കുന്ന രീതിയിൽ മസാല കിടന്ന് സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് ഇനി മസാലപ്പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാൻ പോവാണ്. ആദ്യം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയായിട്ടുള്ള മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മളെപ്പോഴും ആദ്യം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അവസാനം മസാലപ്പൊടി, അതായത് നമ്മൾ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ ബീഫ് മസാലപ്പൊടി സെപ്പറേറ്റ് ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന പോലത്തുള്ള മസാലപ്പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞങ്ങൾ പൊതുവേ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുറത്തുനിന്നുള്ള മസാലപ്പൊടിയൊന്നും അങ്ങനെ ചേർക്കാറില്ല. നമ്മൾ തന്നെ മേടിച്ച് പൊടിപ്പിക്കുക, അങ്ങനെ ചെയ്യുന്നത് മാത്രമേ കറിക്കൊക്കെ ഉപയോഗിക്കാറുള്ളൂ. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അതിലൊന്നും കുഴപ്പമില്ല. ഇപ്പം ആദ്യം നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം ആണ് നമ്മൾ മസാലപ്പൊടി അതിനകത്തേക്ക് ചേർക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുവിധം നല്ല രീതിയിൽ തന്നെ നമ്മുടെ കറി മസാല പിടിച്ച് ബീഫെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ട് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഇളക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഒരുപാട് ഡ്രൈ ആയിട്ട് ഉണ്ടെന്ന്. അങ്ങനെ തോന്നുവാണെങ്കിൽ നമുക്ക് ശകലം വെള്ളം അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് കാര്യം ആ മസാല ഒന്ന് കറക്റ്റായിട്ടൊരു കുറുകി കിട്ടുന്ന രീതിയിലേക്ക് നമുക്കൊന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇപ്പം നമുക്കറിയാൻ പറ്റും നമ്മൾ ഈ മസാല ഐറ്റമൊക്കെ ഇട്ട് ഈ വെന്തൊക്കെ വന്നിരിക്കുന്നതിനകത്തുനിന്ന് ഒരു സ്മെല്ലടിക്കും. സത്യത്തിൽ നമ്മൾ കഴിക്കുന്നതിനേക്കാളും നമുക്കൊരു മനസ്സിനൊരു സംതൃപ്തി കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മൾ ചെയ്യുന്ന ഐറ്റം ആ വെന്ത് അതിനകത്തുനിന്ന് വരുന്ന ആ സ്മെല്ല് ആസ്വദിക്കുമ്പോഴാണ് നമ്മൾ കഴിക്കുന്നതിനേക്കാളും നമുക്കൊരു തൃപ്തി കിട്ടുന്നത്. കാര്യം നമുക്ക് രുചി ഇപ്പം ചിലർ പറയും നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇന്ന കുറവുണ്ടെന്ന്. കാരണം ചിലർ കുക്ക് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ ചിലർക്ക് മനസ്സിലാവാൻ അത് എന്തൊക്കെ സാധനം കുറവാണ് എന്നുള്ളൊരിത്.
നമുക്കിപ്പോൾ അതിൻ്റെ ആ സ്മെല്ല് വരുമ്പോൾ തന്നെ നല്ലപോലെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്നും നോക്കാനില്ല. കാര്യം ഈ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കണം. അതായത് തംബ്ലേനി കണ്ടിട്ടുള്ള പോലെ തന്നെ നമ്മളിതിനകത്തേക്ക് ചേർക്കാനുള്ള ഐറ്റം നമ്മളിപ്പം ഉടനെ ഇപ്പം തന്നെ ചേർക്കണം, ഇപ്പം ചേർക്കാം. നമ്മൾ പച്ചക്കാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ പച്ചക്കാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിലിട്ട് ഇളക്കി കൊടുത്താൽ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഈ ബീഫിൽ മസാല പിടിച്ചിരിക്കുന്ന പോലെ തന്നെ അതിലേക്ക് നല്ല അടിപൊളിയായിട്ട് മസാല ചേരും. ഞങ്ങൾ ഓൾറെഡി ഇതിൻ്റെ ഈ ബീഫിൻ്റെ വെള്ളം തന്നെ ഒഴിച്ച് വേവിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ടൈമിലെടുത്തിട്ട് കഴിഞ്ഞാൽ ആ കറി സെറ്റായി കഴിയുമ്പോഴത്തേക്കും പച്ചക്ക ഒന്നും കാണത്തില്ല. ഈ ഗ്രേവിയുടെ കൂടെ പച്ചക്കായും കൂടെ സെറ്റായി പോകുന്നതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ മൂടി വെക്കുന്നതിന് കുറച്ച് നേരം മുമ്പ് നമുക്ക് പച്ചക്ക ഇട്ടാൽ മതി. ഇപ്പോൾ എന്തായാലും പച്ചക്ക ഇടാൻ പോവല്ല, ആരും ആകാംക്ഷയോടെ കാത്തിരിക്കണ്ട. കാര്യം അതിനകത്തിരിക്കുന്ന വെള്ളം ബീഫിന് കുറച്ചുകൂടെ വെള്ളം ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ട് ആ വെള്ളം തന്നെ എടുത്തന്നേ ഉള്ളൂ. പച്ചക്ക അവസാനം ഇടുന്നതാണ് ഇപ്പം ഞാൻ ചെയ്തു വച്ചിരിക്കുന്നതുകൊണ്ട് ഇതിന് നല്ലത് അവസാനം ഇടുന്നതാണ്. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പം നല്ല അടിപൊളിയായിട്ട് സ്മെല്ലടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം എൻ്റെ വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് പറയുമ്പം. കാര്യം അടിപൊളിയായിട്ടുണ്ട് സംഭവം. അപ്പോൾ എന്തായാലും നമുക്കിനി എന്തായാലും ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് പരിപാടി. അപ്പം നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞ ഉടൻ തന്നെ അടുത്തത് തീർച്ചയായിട്ടും നമ്മൾ മത്തങ്ങ, അതായത് വില്ലേജ് സ്റ്റൈല് ഒരു ബീഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് മത്തങ്ങയായിട്ട്. അപ്പം നിങ്ങൾക്കത് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കമൻറ്റിൽ ഉറപ്പായിട്ടും അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റ്സ് മാക്സിമം വരുന്ന അനുസരിച്ച് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തായാലും അത് അടിപൊളി ഒരു ഐറ്റം തന്നെ ആയിരിക്കും. കാര്യം ഓരോ ഇതിനകത്ത് ചേർക്കുന്ന ഒരു ഐറ്റം, ഇപ്പോൾ നമ്മൾ കപ്പയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാത്തിനും വ്യത്യസ്തമായ രുചികളാണ്. അതുകൊണ്ട് തന്നെ ഇത് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും അവസാനം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എത്രത്തോളം ഇത് ആസ്വദിച്ച് കഴിക്കുമെന്ന്. എനിക്കിഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ ആസ്വദിച്ച് കഴിക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തുറന്ന് പറയുന്നൊരു ആളാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ പറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവസാനം വരെ വെയിറ്റ് ചെയ്യുക. എന്തായാലും നമ്മൾ ഫുഡ് അടിക്കുന്നതും കൂടെ കണ്ടിട്ടേ നമ്മൾ ഈ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതെ നമ്മുടെ പച്ചക്കായും കൂടെ അതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും പച്ചക്ക നല്ലപോലെ വെന്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരുപാട് ബലം കൊടുത്തിട്ട് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചക്ക അതിനകത്ത് മറ്റേ അവിയൽ പരുവത്തി ഉടച്ചതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് ലൈറ്റായിട്ട് മാത്രം വേവിക്കുന്നവർ ഒരുപാടിട്ട് ഇതാക്കാൻ നിൽക്കരുത്. കാര്യം കുറച്ചുകൂടെ ഇനി വെള്ളം ഒഴിച്ച് കിടന്ന് വെന്ത് വരുമ്പോഴത്തേക്കും പച്ചക്ക കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. കാര്യം നമ്മൾ കിഴങ്ങിനേക്കാളും സോഫ്റ്റ് ആയിരിക്കും പച്ചക്ക വെന്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അധികം ഇട്ട് ഇളക്കാണ്ട് അത് സ്വസ്ഥമായിട്ട് കിടന്ന് കുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഫ്രീ ആക്കി വിട്ടേക്കുക. ഇപ്പം അടിപൊളിയായിട്ട് ആവി പറന്ന് നല്ല സ്മെല്ല് ഇതാകുന്നുണ്ട്. ഇപ്പോൾ പച്ചക്കായക്കകത്ത് മസാല അത്യാവശ്യം ഓൾറെഡി നമ്മൾ ആ മസാല വെള്ളമൊക്കെ ഒഴിച്ച് ചെയ്തതുകൊണ്ട് തന്നെ അത്യാവശ്യം മസാല പിടിച്ചിട്ടുണ്ട്. പിന്നെ കൂടാത്തതിന് ഇപ്പോൾ ഇനി നമ്മുടെ ഈ ബീഫിലെ മസാലയും കൂടെ ഇതിനകത്ത് ഇപ്പോൾ അവസാനം ഇട്ടിരിക്കുന്ന മസാല ഐറ്റവും കൂടെ അതിനകത്ത് കയറുമ്പോൾ കറക്റ്റ് ബീഫ് ഏതാണ് പച്ചക്ക ഏതാണെന്ന് തിരിച്ചറിയുക എന്നൊരു ഡൗട്ട് മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും നമ്മൾ തപ്പിയെടുക്കും, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആകുന്നു. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നതും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.